നമസ്കാരം. അരീന ക്രിയേഷൻസിന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ താരസ്ഥായി വരിശകളെ കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ഭാഗം 1ഉം 2ഉം. അപ്പൊ നമുക്ക് തുടങ്ങാം. സാ സരി ഗമ പധനി സ സാ സാ ധനി സരി സനി ധ പ സനി ധ പ മഗരി സ സരി ഗമ പധനി സ സാ സാ ധനി സരി സനി ധ പ സനി ധ പ മഗരി സ സരി ഗമ പധനി സ സാ സാ ധനി സരി സ സരി സ സരി സനി ധ പ മ പ ധനി സരി സനി ധ പ സനി ധ പ മഗരി സ സരി ഗ മ പ ധനി സ സാ സാ ധനി സരി സ സരി സ സരി സനി ധ പ മ പ ധനി സരി സനി ധ പ സനി ധ പ മഗരി സ. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. താരസ്ഥായി വരിശകൾ എന്ന് പറയുമ്പോൾ ഹൈ പിച്ചില് അല്ലെ, ഏറ്റവും നമ്മുടെ ശബ്ദം എടുത്ത് പാടുക എന്ന് പറയുന്നില്ലേ, അത്രത്തോളം നമുക്ക് എത്രത്തോളം ശബ്ദം ഉയർത്തി പാടാൻ സാധിക്കും അത്രത്തോളം ഉയർത്തി പാടുക. അതിനനുസരിച്ചുള്ള ഫലമാണ് നമുക്ക് ലഭിക്കുക. ഇനി നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത് താരസ്ഥായി വരിശകൾ 3ആണ്. സരിഗമ പധനിസ സാ സാ. ഇത്രയും ഭാഗം മാറുന്നില്ല, ഒരേപോലെയാണ് പാടേണ്ടത്. സരിഗമ പധനിസ സാ സാ സരിഗമ പധനിസ സാ സാ സരിഗമ പധനിസ സാ ധനി സരി ധനി സരി ധനി സരി ധനി സരി. ഇനി അടുത്തത് എന്താണ്? ധനി സരി ഗരി സരി ധനി സരി ഗരി സരി ധനി സരി ഗരി സരി ഗരി സരി സരി സനി ധ പ മ പ ധനി സരി ഗരി സരി ഗരി സരി സരി സനി ധ പ മ പ ധനി സരി ഗരി സരി സരി സനി ധ പ മ പ ധനി സരി ഗരി സരി സരി സനി ധ പ മ പ. ഇനി അടുത്തത് എന്താണ്? ധനി സരി സസരി സസരി സനി ധ പ മ പ ധനി സരി ധനി സരി സ സരി സ സ
ധനി സരി സാനി ധപ മഗരിസ. ധനി സരി ധനി സരി സാനി ധപ മഗരിസ. ധനി സരി സാനി ധപ മഗരിസ. ധനി സരി സാനി ധപ മഗരിസ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവരും താരസ്ഥായി വിഭാഗം 3 വളരെ വൃത്തിയായി പഠിച്ചു വരിക. താങ്ക് യു.